നമസ്കാരം. ഈ ഒരു നിമിഷത്തിലെ ഏറ്റവും സുപ്രധാനമായ ചില വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏറെ സുപ്രധാനമായ വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നേരെ നമുക്ക് വളരെ സുപ്രധാനമായ ഈ വാർത്തകളിലേക്ക് നടക്കാം. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ വീണ്ടും തീപിടുത്തം ഉണ്ടായിരിക്കുന്നു എന്നതാണ് ഏറ്റവും സുപ്രധാനമായ ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നതാണ്. ഏറെ പ്രധാനപ്പെട്ട കാര്യവും ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമായി എന്ന് മേയർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. തീ പൂർണ്ണമായും അണച്ചു. അതോടൊപ്പം തന്നെ പുക ഇപ്പോഴും അവിടെ അവശേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. പുക അണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. അവിടെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ അവിടെ വലിയ തോതിലുള്ള പ്രതിഷേധവും ഇപ്പോൾ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് കൊണ്ടുവരുന്നില്ല എന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ മേയർ പറഞ്ഞിരിക്കുകയാണ്. എന്ത് തന്നെയായാലും ഇപ്പോൾ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ വീണ്ടും തീപിടുത്തം ഉണ്ടായിരിക്കുന്നതാണ് ഏറ്റവും സുപ്രധാനമായ വാർത്ത. ഇനി മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കേരളത്തിലെ മഴയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളിലേക്ക് കടക്കുകയാണെങ്കിൽ, അടുത്ത 5 ദിവസത്തേക്കുള്ള കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ മഴ സാധ്യതാ പ്രവചനം വന്നിരിക്കുകയാണ്. 12 ജില്ലകളിലാണ് ഇപ്പോൾ മഴ സാധ്യതാ പ്രവചനം ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്ന. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിയോടുകൂടിയ മഴയ്ക്കുള്ള സാധ്യതയാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നത്. മാർച്ച് 26 മുതൽ 29 വരെ കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും 30 മുതൽ 40 വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. നന്ദി.